ഹായ് ഫ്രണ്ട്സ്, സ്റ്റോക്ക് മാർക്കറ്റ് അതിൻ്റെ വീക്ക്നെസ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഓൾമോസ്റ്റ് 1% ഒരു ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അത് നല്ല മോർ ദാൻ 1% ആയിരുന്നു. പിന്നീട് ചെറിയ തോതിൽ അവസാന ഘട്ടത്തിൽ റിക്കവറി നമുക്ക് കാണാൻ കഴിയും. നല്ല തോതിലുള്ള ഒരു ഫോളാണ് നമുക്ക് ഇന്ന് നിഫ്റ്റിയിൽ കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഫോറിൻ ഫണ്ടുകളുടെ ഔട്ട്ഫ്ലോ തന്നെ എന്നാണ് നമുക്ക് ഡാറ്റകൾ പരിശോധിച്ച മനസ്സിലാക്കുക. FII DII ഡാറ്റ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. നമുക്കവിടെ കാണാൻ കഴിയും, അതായത് DIS 15,000 crore വാങ്ങൽ നടത്തി, 11,000 crore സെല്ലിംഗ് നടത്തി. അതുപോലെ FIIs 14,000 crore വാങ്ങൽ നടത്തി, 17,000 crore സെല്ലിംഗ് നടത്തി. അപ്പോൾ 3,000 crore അധിക സെല്ലിംഗ് അവർ നടത്തി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇന്നലത്തെ ഡാറ്റയേക്കാൾ കുറവാണ്. 3,000 crore എന്നുള്ള ലെവലിലേക്ക് അത് ചുരുങ്ങിയിട്ടുണ്ട്. 5,000 എന്നുള്ള ലെവലിൽ നിന്ന്, അതായത് നെറ്റ് സെൽ വാല്യൂ ആണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു മാർക്കറ്റ് ക്രാഷിനെ ഭയപ്പെടുന്ന സന്ദർഭങ്ങളിൽ പൊതുവെ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു പ്രത്യേക ചില സെക്ടറുകളിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യും. അത്തരത്തിലുള്ള രണ്ട് സെക്ടറുകളെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ആർഫോറയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സെക്ടോറൽ ഇൻഡെക്സുകളുടെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തത് 2 സെക്ടറുകളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന് FMCG സെക്ടറും മറ്റൊന്ന് ഫാർമ ആൻഡ് ഹെൽത്ത് കെയർ സെഗ്മെൻറ്റുമാണ്. അപ്പോൾ ഇത്തരത്തിൽ മാർക്കറ്റ് ക്രാഷിനെ ഭയന്നുകൊണ്ട് അഭയം തേടുന്ന രണ്ട് സെക്ടർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റ് ക്രാഷിനെ പ്രതിരോധിക്കാൻ നമ്മൾ എടുക്കുന്ന ഒരു മുൻകരുതൽ എന്നുള്ള നിലക്ക് ഇതിനെ ഡിഫെൻസീവ് സ്റ്റോക്കുകൾ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു FMCG കമ്പനി അല്ലെങ്കിൽ കൺസ്യൂമർ സ്റ്റേബിൾസിൻ്റെ ഒരു കമ്പനി എന്ന് പറയുന്നത് അവർ പ്രധാനം ഫുഡ്, ബീവറേജ്, ഹൗസ് ഹോൾഡ് ഐറ്റംസ്, ടുബാക്കോ, ഹൈജീൻ പ്രൊഡക്ട്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ സെൽ ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു വീക്ക് മാർക്കറ്റ് കണ്ടീഷനിലും ഇത്തരം പ്രൊഡക്റ്റുകളുടെ ഉപയോഗം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിയ തോതിലെങ്കിലും ഒരു റവന്യൂ ഇൻകം ഈ സ്റ്റോക്കുകളിൽ എന്തായാലും ഉണ്ടാകും. അപ്പോൾ അത് സ്റ്റഡി ആയിട്ടുണ്ടാവും ഏത് മാർക്കറ്റ് സൈക്കിളിലായാലും. ഇതേപോലെ തന്നെയാണ് ഫാർമ സെക്ടറും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെഗ്മെൻറ്റ്. മെഡിക്കൽ എയ്ഡ് എന്ന് പറയുന്നത് നമ്മൾ ഏത് മാർക്കറ്റ് കണ്ടീഷനിലും നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ഒരു നല്ല തോതിലുള്ള റവന്യൂ എപ്പോഴും ഫാർമ സെക്ടറിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സെക്ടറുകളും പൊതുവെ ഒരു ഡിഫെൻസീവ് സെക്ടറുകളായിട്ടാണ് നമ്മൾ കണക്കാക്കി പോരുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ഫോളോ ചെയ്തപ്പോൾ 2% കൂടുതൽ റാലി നടന്ന 6 സ്റ്റോക്കുകൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ സ്റ്റോക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ലോറസ് ലാബ്സ് ഉണ്ട്, അതുപോലെ മാക്സ് ഹെൽത്ത് കെയർ ഉണ്ട്, അതുപോലെ ലാൽപാത്ത് ലാബ്സ് ഉണ്ട്, അതുപോലെ ടോറൻറ്റ് ഫാർമ ഉണ്ട്, ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ഉണ്ട്, അതുപോലെ ITC ഉണ്ട്. അപ്പോൾ ഈ 6 സ്റ്റോക്കുകളിലും 2% കൂടുതലുള്ള ഒരു മുന്നേറ്റം ഇന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റോക്കുകളുടെയൊക്കെ PE ratio നമ്മൾ പരിശോധിച്ചാൽ അതിൽ ITC ഒഴിച്ചുള്ള എല്ലാ സ്റ്റോക്കുകളുടെയും PE വളരെ high PE അവ ട്രേഡ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ലോറസ് ലാബിൻ്റെ PE ratio എന്ന് പറയുന്ന 193 എന്ന് പറയുന്ന high PE ആണ്. അതുപോലെ മാക്സ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെത് 86.5 ആണ്. ലാൽപാത്സ് ലാബിൻ്റെത് 65.2 ആണ്. അതുപോലെ ടോറൻറ്റ് ഫാർമയുടേത് 69.5 ആണ്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെത് 73.1 ITCയുടേത് മാത്രമാണ് കുറവ്, അത് 29.4 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ഒരു high PE ഈ സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം കൂടി നമ്മൾ മുന്നിൽ ഉയർന്നു വരാറുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് ബീറ്റ വാല്യൂ. ആ സ്റ്റോക്കിൻ്റെ ബീറ്റ വാല്യൂ എത്ര ഉണ്ട് എന്ന് നോക്കുക. അപ്പോൾ എന്താണ് ഈ ബീറ്റ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്റ്റോക്ക് അതിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സുമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ വളറ്റിലിറ്റി എന്നുള്ളതാണ്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ Nifty 500 അത് മുന്നോട്ട് പോകുമ്പോൾ ഈ സ്റ്റോക്ക് എത്രമാത്രം മുന്നോട്ട് പോകും, അതുപോലെ Nifty 500 താഴോട്ട് പോകുമ്പോൾ ഈ സ്റ്റോക്ക് എത്രമാത്രം താഴോട്ട് പോകും. അപ്പോൾ നമ്മളിവിടെ പ്രധാനമായിട്ട് നോക്കുന്നത് മുന്നോട്ട് പോകുന്നതല്ല, താഴോട്ട് പോകുന്നത് എത്രയാണ് എന്നുള്ളതാണ്. അതാണ് ബീറ്റ വാല്യൂ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ബെഞ്ച് മാർക്കിനേക്കാട്ട് കുറവ് താഴോട്ടേക്ക് പോകണം. ഇപ്പോൾ ബെഞ്ച് മാർക്ക് ഒരു 100 താഴോട്ട് പോയാൽ അപ്പോൾ ഇതൊരു 50 താഴോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ അത്തരം സ്റ്റോക്കുകളിൽ നമുക്കറിയാം അത് നമുക്ക് കുറച്ചുകൂടി സേഫ്റ്റി പ്രദാനം ചെയ്യുന്ന സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ ബീറ്റ വാല്യൂ 1 നമ്മൾ പറയും ആ സ്റ്റോക്ക് ബെഞ്ച് മാർക്കിന് അതേപോലെ നീങ്ങുന്ന സ്റ്റോക്കായിരിക്കും. അത് നിഫ്റ്റി എങ്ങോട്ടാണ് പോകുന്നത് അതേപോലെ തന്നെ ആ സ്റ്റോക്കും പോകും. എന്നാൽ ബീറ്റ വാല്യൂ 1 കുറവാണെങ്കിൽ ആ സ്റ്റോക്ക് നിഫ്റ്റിയുടെ അത്ര താഴോട്ടേക്ക് പോവില്ല. അതാണ് ആ ബീറ്റ വാല്യൂവിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന്, ബീറ്റ വാല്യൂ 1 കൂടുതലാണെങ്കിൽ ആ സ്റ്റോക്ക് കുറച്ച് റിസ്ക് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. കാരണം 1 കൂടുതൽ ബീറ്റ വാല്യൂ ഉള്ള സ്റ്റോക്കുകൾ അത് നിഫ്റ്റി 1% താഴോട്ട് പോകുമ്പോൾ ഇത് 1 കൂടുതൽ താഴോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണത് അതിൻ്റെ ബീറ്റ വാല്യൂ >1 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബീറ്റ വാല്യൂ നമ്മൾ ഈ സ്റ്റോക്കുകൾ അപ്ലൈ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ആ സ്റ്റോക്ക് സെലക്ഷന് വേണ്ടി തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ 2% അധികം ഇന്ന് റാലി നടന്ന ലോറസ് ലാബ് അതിൻ്റെ ഒരു ബീറ്റ വാല്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ലോറസ് ലാബിൻ്റെ ബീറ്റ വാല്യൂ 1.49 ആണ്.
തീർച്ചയായും ലോറൽ ഹാബിൻ്റെ പി ഇ റേഷ്യവും വളരെ ഹൈ ആണ്. അതുപോലെ അതിൻ്റെ ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 25% മാത്രവും, എന്നിട്ടും ഇത് ഹൈ പി ഇയിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ അതിൻ്റെ ബീറ്റ വാല്യൂ 1.49 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോറസ് ലാബ് എന്നുള്ള സ്റ്റോക്ക് നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷന് പരിഗണിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ മാക്സ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു സ്റ്റോക്കാണ്. അതിൻ്റെ പി ഇ റേഷ്യം വളരെ ഹൈ തന്നെയാണ്, 83.29 എന്നുള്ള ഹൈ പി ഇയിലാണ് അത് ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷം 59% റിട്ടേൺ ആ സ്റ്റോക്ക് നൽകിയിട്ടുമുണ്ട്. എന്നാൽ അതിൻ്റെ ബീറ്റ വാല്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ 0.83 ആണ്, അത് 1-ൽ താഴെയാണ്. അപ്പോൾ അത് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ മറ്റൊരു സ്റ്റോക്ക് ഇവിടെ 2% മുന്നേറിയിട്ടുള്ള ടോറൻറ്റ് ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനി, അതിൻ്റെ ഒരു ബീറ്റ വാല്യൂ നോക്കുകയാണെങ്കിൽ അത് 0.47 ആണ്. അപ്പം ബീറ്റ വാല്യൂ വളരെ കുറവാണ്, 0.5-ലും താഴെയാണ്. അപ്പോൾ ഇത് വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു വർഷത്തെ റിട്ടേൺ കൂടി വളരെ ഹൈ ആണ്, 72% നല്ലൊരു റിട്ടേണും ഈ സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് തീർച്ചയായിട്ടും ഇത്തരം സന്ദർഭങ്ങളിൽ പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മറ്റൊരു സ്റ്റോക്ക് ഡോക്ടർ ലാൽ പാത്ത് ലാബ്സ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിൻ്റെ ബീറ്റ വാല്യൂ 0.75 ആണ്, അതും 1-ൽ താഴെയാണ്. എങ്കിലും 0.5-ന് താഴെയല്ല, അത്ര എക്സലൻ്റ് ആയിട്ടുള്ളൊരു ബീറ്റ വാല്യൂ അല്ല, പക്ഷേ നിഫ്റ്റിയേക്കാൾ ബെറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡോക്ടർ പാത്ത് ലാബ്സ് പരിഗണിക്കാവുന്ന ഒരു ഡിഫൻസീവ് സ്റ്റോക്കായിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റൊന്ന് ഗോദ്റേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ആണ്. ഇതിൻ്റെ ബീറ്റ വാല്യൂ 0.52 ആണ്. കഴിഞ്ഞ ഒരു വർഷം ഇത് 28% റിട്ടേൺ നൽകിയിരുന്നു. ഒരു ആവറേജ് റിട്ടേൺ ആണ്. പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 1.20% ഉണ്ട്. അത് നമ്മുടെ റിട്ടേണിന് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യുന്ന ഒരു ഡിവിഡൻഡ് ഈൽഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കും ബീറ്റ വാല്യൂ വെച്ച് നോക്കുമ്പോഴും റിട്ടേണും ഡിവിഡൻഡ് ഈൽഡ് വെച്ച് നോക്കുമ്പോഴും ഒരു ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും അവസാനമായിട്ടുള്ള സ്റ്റോക്ക് ഐ ടി സി ആണ്. അപ്പോൾ ഐ ടി സിയുടെ ബീറ്റ വാല്യൂ 0.66 ആണ്, നല്ലൊരു ബീറ്റ വാല്യൂ ആണ്. അതേപോലെ ഇതിൻ്റെ ഒരു വർഷത്തെ റിട്ടേൺ പക്ഷേ 9% മാത്രമാണ്. നമുക്കറിയാം നമ്മളൊരു സ്റ്റോക്കിൽ എൻ്റർ ചെയ്യുന്നത് തീർച്ചയായും റിട്ടേണിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ 9% മാത്രം റിട്ടേൺ നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ആ സ്റ്റോക്ക് ഒരു ഗ്രോത്ത് സ്റ്റോക്കായിട്ട് കണക്കാക്കാൻ പറ്റില്ല. എന്നാൽ ഇതൊരു ഡിഫൻസീവ് സ്റ്റോക്ക് തന്നെയാണ്, കാരണം ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 2.91% ഉണ്ട്. ഇൻവെസ്റ്റേഴ്സിനെ കുറച്ചും കൂടി ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിവിഡൻഡ് ഈൽഡ് ഈ സ്റ്റോക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു ഡിഫൻസീവ് സ്റ്റോക്കായിട്ട് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ പരാമർശിച്ചിട്ടുള്ള ഈ 6 സ്റ്റോക്കുകൾ ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രം, അതിൻ്റെ അർത്ഥം ഇതൊക്കെ നല്ല സ്റ്റോക്ക്, ഇത് മാത്രമാണ് നല്ല ഡിഫൻസീവ് സ്റ്റോക്കുകൾ എന്നല്ല. ഇതിലും നല്ല ബീറ്റ വാല്യൂ കുറഞ്ഞ നല്ല റിട്ടേൺ നൽകുന്ന, അഥവാ നല്ല ഹൈ ആൽഫ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളുണ്ട്, അതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ സ്റ്റോക്കുകൾ സമീപിക്കേണ്ടത് എന്ന ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്ത വീഡിയോ മാത്രമാണ്. ഒരിക്കലും ഇതൊരു സ്റ്റോക്ക് സജഷൻസ് അല്ല, നിങ്ങൾ നിങ്ങളുടെ പഠനം നടത്തിക്കൊണ്ട് ഇത്തരം സ്റ്റോക്കുകൾ എൻട്രി ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു നെക്സ്റ്റ് ടൈം വിത്ത് അനദർ വീഡിയോ.